നമസ്കാരം, ദൂരദർശൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ലക്ഷ്മി ശ്രീവിജയ. പ്രധാന വാർത്തകൾ. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സന്ദർശനം വാണിജ്യ രംഗത്ത് ഗുണകരമാകുമെന്ന് ഇന്ത്യ. ഇന്ത്യ സന്ദർശനം നേട്ടമെന്ന് ട്രംപ്. വാണിജ്യ പ്രതിരോധ ഇടപാടുകൾ വർദ്ധിക്കും. പൌരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇന്ത്യയുടെ ആഭ്യന്തരകാര്യമെന്ന് യുഎസ് പ്രസിഡന്റ്. മതസ്വാതന്ത്ര്യത്തിന് മോദി ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമെന്നും ഡൊണാൾഡ് ട്രംപ്. ബാലാക്കോട്ട് ഭീകരകേന്ദ്രങ്ങൾക്ക് നേരെ വ്യോമാക്രമണം നടന്നിട്ട് ഇന്നൊരു വർഷം. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ ഇച്ഛാശക്തിയുടെ പ്രതിഫലനമാണ് ആക്രമണമെന്ന് കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ്. സംഘർഷമുണ്ടായ കിഴക്കൻ ഡൽഹിയിൽ സ്ഥിതി നിയന്ത്രണ വിധേയം. ക്രമസമാധാന പാലനത്തിന് കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതായി കേന്ദ്രമന്ത്രി അമിത്ഷാ. അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് സ്വകാര്യ ചാനലുകളോട് കേന്ദ്രം. ചൈനയിൽ കൊറോണ വൈറസ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 2700 കവിഞ്ഞു. മരുന്നുകളുമായി ഇന്ത്യൻ വിമാനം ഇന്ന് വുഹാനിലേക്ക്. സംസ്ഥാനത്ത് നിരീക്ഷണത്തിലുള്ളത് 126 പേർ മാത്രം. സംസ്ഥാനത്ത് ട്രക്ക് ലോറി ഡ്രൈവർമാർക്ക് മാർഗരേഖ തയ്യാറാക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. റോഡ് സുരക്ഷാ അതോറിറ്റിക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുമെന്നും മന്ത്രി. ഇന്ത്യ സന്ദർശനം സാർത്ഥകമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മികച്ച നേതാവാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. Maybe there's something new, because for 2 days I haven't been seeing too much of that news, of very much news, because it's been very all-encompassing. We've accomplished a lot here. We had a lot of meetings, as you know. But the people are getting better. They're all getting better. We brought in some Americans from a ship because it was really the right thing to do, and they're in quarantine. And we think they'll be in very good shape very, very soon. We discussed a lot of different elements. We actually discussed the coronavirus, and at this moment, India doesn't have much of a problem, they feel. It wasn't expressed that they did, which is great. And I think that whole situation will start working out. A lot of talent, a lot of കൊറോണ വൈറസ് ബാധ, യുഎസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്, ഒബാമ കെയർ തുടങ്ങിയ വിഷയങ്ങളിൽ നരേന്ദ്രമോദിയുമായി ക്രിയാത്മക ചർച്ച നടത്താൻ സാധിച്ചതായും ട്രംപ് പറഞ്ഞു. പൌരത്വ ഭേദഗതി നിയമം സംബന്ധിച്ച വിഷയങ്ങൾ ഇന്ത്യയുടെ ആഭ്യന്തരകാര്യമാണ്. രാജ്യത്ത് മതസ്വാതന്ത്ര്യം ഉറപ്പാക്കുന്നതിന് നരേന്ദ്രമോദി ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. I don't want to discuss that. I want to leave that to India, and hopefully they're going to make the right decision for the people. That's really up to India. അമേരിക്കയുമായി തന്ത്രപരമായ പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്ന് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്. രാഷ്ട്രപതി ഭവനിൽ യുഎസ് പ്രസിഡന്റിന് നൽകിയ ഊഷ്മള വരവേൽപ്പിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Your first ever visit to India as President of the United States was eagerly awaited. It is an honor for us to host you. Excellency, the attention and interest which your visit has generated in India is truly remarkable. This shows the respect and goodwill of the people of India for you as well as the United States. ഇന്ത്യ യുഎസ് ഉഭയകക്ഷി ബന്ധം കൂടുതൽ ഉയരങ്ങളിലേക്ക് പുരോഗമിക്കുകയാണെന്ന് രാംനാഥ് കോവിന്ദ് പറഞ്ഞു. ട്രംപ് ഭരണത്തിന് കീഴിൽ ഇന്ത്യ യുഎസ് ബന്ധം കൂടുതൽ ശക്തിപ്പെട്ടു. ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയുടെ ആത്മസുഹൃത്താണ്. നമസ്തേ ട്രംപ് പരിപാടി ട്രംപിനെ ഇന്ത്യയിലെ ജനങ്ങളുമായി കൂടുതൽ അടുപ്പിച്ചതായി രാഷ്ട്രപതി പറഞ്ഞു. ഇന്ത്യയിൽ താൻ ഏറെ ആദരിക്കപ്പെട്ടതായി യുഎസ് പ്രസിഡന്റ് പറഞ്ഞു. വാണിജ്യ പ്രതിരോധ മേഖലകളിൽ ഇന്ത്യയും അമേരിക്കയും മികച്ച രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് ട്രംപ് അറിയിച്ചു. യുഎസ് പ്രസിഡന്റിന്റെ ബഹുമാനാർത്ഥം രാഷ്ട്രപതി അദ്ദേഹത്തിന് അത്താഴവിരുന്ന് നൽകി. ഉപരാഷ്ട്രപതി എം വെങ്കയ്യനായിഡു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ലോക്സഭാ സ്പീക്കർ ഓം ബിർള, കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന മുഖ്യമന്ത്രിമാർ എന്നിവർ പങ്കെടുത്തു. രണ്ട് ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തിരിച്ചുപോയി. രാഷ്ട്രപതി ഭവനിൽ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഒരുക്കിയ അത്താഴവിരുന്നിൽ പങ്കെടുത്ത ശേഷമാണ് ട്രംപ് നാട്ടിലേക്ക് തിരിച്ചുപോയത്. തിങ്കളാഴ്ച രാവിലെ എത്തിയ ട്രംപ് ഇന്നലെ രാത്രിയാണ് മടങ്ങിയത്. പ്രഥമ വനിതാ മെലാനിയ ട്രംപ്, മകൾ ഇവാങ്ക ട്രംപ് എന്നിവരും ട്രംപിനെ അനുഗമിച്ചിരുന്നു. ഊർജ്ജം, ഔഷധ നിർമ്മാണം, പ്രതിരോധ സാമഗ്രികൾ എന്നിവയുടെ ഇറക്കുമതി ഉൾപ്പെടെയുള്ള 3 കരാറുകളിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ധാരണയായി.
ഭീകരതയ്ക്കും തീവ്രവാദത്തിനുമെതിരെ സംയുക്തമായി പ്രവർത്തിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സംയുക്ത വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ന്യൂഡൽഹിയിലെ ഹൈദരാബാദ് ഹൌസിൽ നടന്ന ചർച്ചകൾക്ക് ശേഷം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഇരുവരും ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വിവിധ മേഖലകളിൽ സമഗ്ര പങ്കാളിത്തത്തിന് ധാരണയായതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അമേരിക്കയിൽ നിന്ന് 24 റോമിയോ ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നതിനും തീരുമാനമായതായി പ്രധാനമന്ത്രി അറിയിച്ചു. ഭീകരവാദം തടയുന്നതിൽ ഇരു രാജ്യങ്ങൾക്കും പ്രതിബദ്ധതയുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പ്രതിരോധ മേഖലയിലെ സഹകരണം തന്ത്രപരമായ പങ്കാളിത്തത്തെയാണ് സൂചിപ്പിക്കുന്നത്. മയക്കുമരുന്ന് കടത്ത് തടയാൻ ഇന്ത്യയും അമേരിക്കയും പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. ഊർജ്ജരംഗത്തെ സഹകരണം ഇരു രാജ്യങ്ങളും ശക്തമാക്കുമെന്നും മോദി പറഞ്ഞു. ഡിഫൻസ് മാനുഫാക്ചറർസ് ഏക് ദൂസരെ കി സപ്ലൈ ചെയിൻസ് കാ ഹിസ്സ ബൻ രഹേ ഹൈ. ഭാരതീയ ഫോഴ്സസ് ആജ് സബ്സേ അധിക് ട്രെയിനിംഗ് എക്സർസൈസ് യുഎസ്എ കെ ഫോഴ്സസ് കെ സാത്ത് കർ രഹി ഹൈ. പിച്ചലേ കുച്ച് സാലോ മേ ഹമാരി സേനാവോ കെ ബീച്ച് ഇന്റർ ഓപ്പറബിലിറ്റി മേ അൺപ്രസിഡന്റഡ് വൃദ്ധി ഹുയി ഹൈ. ഇസി തര ഹം അപ്നെ ഹോംലാൻഡ്സ് കെ സുരക്ഷ ഓർ അന്താരാഷ്ട്രീയ അപരാധ സെ ലഡ്നെ കെ ലിയേ ഭീ സഹയോഗ് ബഢാ രഹേ ഹൈ. വൈദ്യശാസ്ത്ര രംഗത്തെ സഹകരണം വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള കരാറുകളിലും ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചു. മേഖലയിലെ നിലവിലെ പങ്കാളിത്തം കൂടുതൽ ശക്തമാക്കാനും തീരുമാനമായി. മതമൌലിക ഭീകരവാദത്തിൽ നിന്ന് പൌരന്മാരെ സംരക്ഷിക്കാൻ ഇരു രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. വിവിധ മേഖലകളിലെ ഇന്ത്യ അമേരിക്ക പങ്കാളിത്തം മുൻപ് എന്നത്തേക്കാളും ശക്തിയാർജ്ജിച്ചിട്ടുള്ളതായും 3 ബില്യൺ ഡോളറിന്റെ പ്രതിരോധ സഹകരണ കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചതായും ട്രംപ് അറിയിച്ചു. I know Prime Minister Modi will agree that this has been a very productive visit for both of our countries. Earlier today, we expanded our defense cooperation with agreements for India to purchase more than $3 billion of advanced American military equipment, including Apache and MH-60 Romeo helicopters, the finest in the world. These deals will enhance our joint defense capabilities as our militaries continue to train and operate side by side. Two countries' commitment to protecting our citizens from radical Islamic terrorism. ഇന്ത്യയിലേക്കുള്ള അമേരിക്കയുടെ കയറ്റുമതി 60% വർദ്ധിച്ചിട്ടുണ്ട്. അമേരിക്കൻ അന്താരാഷ്ട്ര വികസന ധനകാര്യ കോർപ്പറേഷന്റെ സ്ഥിരം സംവിധാനം ഇന്ത്യയിൽ ആവിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ച ട്രംപ്, വികസനത്തിനായി ഇന്ത്യയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണെന്നും പറഞ്ഞു. ഇന്ത്യയിൽ ലഭിച്ച സ്വീകരണത്തിന് നന്ദി പറഞ്ഞാണ് അമേരിക്കൻ പ്രസിഡന്റ് അഭിസംബോധന ആരംഭിച്ചത്. രാജ്ഘട്ടിലെയും സബർമതിയിലെയും സന്ദർശനം ഹൃദ്യമായതായി ട്രംപ് അറിയിച്ചു. തിരക്കിനിടെ ഇന്ത്യ സന്ദർശിക്കാൻ സമയം കണ്ടെത്തിയ ട്രംപിന് നരേന്ദ്രമോദി നന്ദി പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, ദൂരദർശൻ. ബാലാകോട്ട് ഭീകര ക്യാമ്പുകൾക്ക് നേരെ ഇന്ത്യൻ സൈനികർ വ്യോമാക്രമണം നടത്തിയിട്ട് ഇന്ന് 1 വർഷം തികയുന്നു. കഴിഞ്ഞ വർഷം ഇതേ ദിവസമാണ് അതിർത്തിക്കപ്പുറത്തെ ജെയ്ഷെ മുഹമ്മദ് ഭീകര താവളങ്ങളിൽ വ്യോമസേന ആക്രമണം നടത്തിയത്. പുൽവാമയിൽ 40 CRPF സൈനികർക്ക് ജീവഹാനി സംഭവിച്ച ഭീകരാക്രമണത്തിന് തിരിച്ചടിയായാണ് ഇന്ത്യ ഖൈബർ പഖ്തുൻഖ്വ പ്രവിശ്യയിലെ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തത്. പന്ത്രണ്ട് മിറാഷ് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചാണ് വ്യോമസേന പാക് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. വിജയകരമായ ദൌത്യത്തിന് ശേഷം യുദ്ധവിമാനങ്ങൾ സുരക്ഷിതമായി തിരികെ എത്തിച്ചു. ആക്രമണത്തിൽ നിരവധി ഭീകരർ കൊല്ലപ്പെട്ടതായും അവരുടെ പരിശീലന കേന്ദ്രങ്ങളും സംവിധാനങ്ങളും തകർന്നതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതേസമയം പാകിസ്ഥാനെ F-16 യുദ്ധവിമാനം വെടിവെച്ചിട്ട വ്യോമസേന വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ പാകിസ്ഥാൻ തടവിലാക്കി. എന്നാൽ ഇന്ത്യയുടെ ശക്തമായ ഇടപെടലിന്റെ ഭാഗമായി 2019 മാർച്ച് 1 അഭിനന്ദനെ പാകിസ്ഥാൻ ഇന്ത്യയ്ക്ക് കൈമാറി. ന്യൂസ് ഡെസ്ക്, ദൂരദർശൻ. ബാലാകോട്ട് വ്യോമാക്രമണത്തിന്റെ വാർഷിക ദിനത്തിൽ ശ്രീനഗറിൽ രാവിലെ യുദ്ധവിമാനങ്ങളുടെ പ്രകടനം നടന്നു. MiG-21, മിറാഷ്, സുഖോയ് എന്നീ വിമാനങ്ങളാണ് പറക്കലിൽ പങ്കെടുത്തത്. ബാലാകോട്ട് വ്യോമാക്രമണം ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ ഇച്ഛാശക്തിയുടെ ശക്തമായ പ്രതിഫലനമാണെന്ന് കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ്. ഇന്ത്യൻ സൈനികരുടെ അസാധാരണവും അസാമാന്യവുമായ ധീരതയുടെ പ്രകടനം കൂടിയായിരുന്നു അത്. ധീരസൈനികരെ അഭിവാദ്യം ചെയ്യുന്നതായി രാജ്നാഥ് സിംഗ് ട്വിറ്ററിൽ കുറിച്ചു.
ഭീകരതയ്ക്കെതിരായ വിജയകരമായ നീക്കമാണ് ബാലാകോട്ട് ആക്രമണം. ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നവർക്കുള്ള ശക്തമായ സന്ദേശമാണിത്. ഇക്കാര്യത്തിൽ മുൻ ഗവൺമെന്റുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ സമീപനമാണ് മോദി ഗവൺമെന്റ് സ്വീകരിച്ചത്. ഭീകരാക്രമണങ്ങളെ ചെറുക്കാൻ അതിർത്തി കടക്കാനും മടിക്കില്ലെന്ന് ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നവരെ ബോധ്യമാക്കാൻ രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഡൽഹിയിൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ പോലീസിനെയും ദ്രുതകർമ്മസേനയെയും വിന്യസിച്ചു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഇന്ന് ഡൽഹിയിലെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായി സ്ഥിതി വിലയിരുത്തി. കിഴക്കൻ ഡൽഹിയിലുണ്ടായ സംഘർഷം നിയന്ത്രണ വിധേയമാക്കുന്നതിനാവശ്യമായ എല്ലാ സഹായങ്ങളും നൽകാമെന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ അറിയിച്ചു. സംഘർഷം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കുന്നതിനും കേന്ദ്ര ഗവൺമെന്റ് നടപടിയെടുക്കും. പുറത്തുനിന്നുള്ളവരാണ് സ്ഥിതിഗതികൾ കൂടുതൽ മോശമാക്കുന്നതെന്ന് യോഗം വിലയിരുത്തിയതായി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ ഡൽഹിയിലെ അതിർത്തി പ്രദേശങ്ങൾ അടച്ചിടാൻ നിർദ്ദേശം നൽകിയതായും അദ്ദേഹം അറിയിച്ചു. മേഖലയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ട പോലീസ് കോൺസ്റ്റബിൾ രത്തൻലാലിന് സഹപ്രവർത്തകർ വിടം നൽകി. ദില്ലി പോലീസ് ആസ്ഥാനത്ത് പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റായ്, ലഫ്റ്റനന്റ് ഗവർണർ അനിൽ ബൈജാൾ, പോലീസ് കമ്മീഷണർ അമൂല്യ പട്നായിക് എന്നിവർ ആദരാഞ്ജലി അർപ്പിച്ചു. ഡൽഹിയിൽ ഇരുവിഭാഗങ്ങൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടൽ തടയുന്നതിനിടെയാണ് രത്തൻലാൽ മരിച്ചത്. സംഘർഷത്തിൽ രത്തൻലാൽ ഉൾപ്പെടെ 13 പേർക്ക് ജീവൻ നഷ്ടമായി. അതേസമയം ഡൽഹിയിലുണ്ടായ സംഘർഷം ദൌർഭാഗ്യകരമാണെന്ന് സുപ്രീംകോടതി. സംഘർഷവുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ നിരീക്ഷണം. ഇത്തരം സംഭവങ്ങൾ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണെന്നും ഹർജി ഹൈക്കോടതി പരിഗണിക്കട്ടെയെന്നും കോടതി പറഞ്ഞു. ഷഹീൻബാഗ് കേസ് മാത്രം പരിഗണിക്കുമെന്ന് പരമോന്നത കോടതി വ്യക്തമാക്കി. കേസിൽ വാദം കേൾക്കുന്നത് മാർച്ച് 23 മാറ്റി. സംഘർഷമുണ്ടായ വടക്കു കിഴക്കൻ ഡൽഹിയിൽ വേണ്ടത്ര പോലീസിനെ വിന്യസിച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. സ്ഥിതി തികച്ചും നിയന്ത്രണ വിധേയമാണെന്ന് അദ്ദേഹം അറിയിച്ചു. ഡൽഹിയിൽ ചേർന്ന വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളുടെ യോഗത്തിലാണ് ആഭ്യന്തരമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ അനിൽ ബൈജാൾ, മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. എല്ലാ രാഷ്ട്രീയ കക്ഷികളും സംയമനം പാലിക്കണമെന്ന് അമിത്ഷാ ആവശ്യപ്പെട്ടു. ഉത്തരവാദിത്തത്തോടെ പ്രതികരിക്കണമെന്ന് ജനങ്ങളോടും മാധ്യമങ്ങളോടും അദ്ദേഹം അഭ്യർത്ഥിച്ചു. പ്രാദേശിക സമാധാന കമ്മിറ്റികൾ പുനരുജ്ജീവിപ്പിക്കണം. കുപ്രചരണങ്ങൾ നടത്തരുതെന്ന് എല്ലാവരോടും അമിത്ഷാ അഭ്യർത്ഥിച്ചു. ഡൽഹിയിലെ ക്രമസമാധാന പാലന ചുമതലയുള്ള പ്രത്യേക കമ്മീഷണറായി എസ് എൻ ശ്രീവാസ്തവയെ നിയമിച്ചു. ഡൽഹിയിലെ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം സ്വകാര്യ ടെലിവിഷൻ ചാനലുകൾക്ക് നിർദ്ദേശങ്ങൾ നൽകി. ആക്രമണങ്ങൾക്ക് പ്രോത്സാഹനം ലഭിക്കുന്ന വിധത്തിൽ വാർത്തകൾ പ്രക്ഷേപണം ചെയ്യാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്ന് മന്ത്രാലയം ആവശ്യപ്പെട്ടു. വാർത്തകളുടെ ഉള്ളടക്കത്തിൽ ക്രമസമാധാന പാലനത്തിന് ഭംഗം വരുന്നതോ ദേശവിരുദ്ധമോ ആയ കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മതസൌഹാർദ്ദത്തെ ബാധിക്കുന്ന വാക്കുകളോ ദൃശ്യങ്ങളോ സംപ്രേഷണം ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ജാഗ്രത പാലിക്കണം. അർത്ഥസത്യങ്ങളോ അഭ്യൂഹങ്ങളോ പ്രചരിപ്പിക്കരുത്. കേബിൾ നെറ്റ്വർക്ക് നിയന്ത്രണ നിയമത്തിലെ ബന്ധപ്പെട്ട ചട്ടങ്ങൾ ലംഘിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ന്യൂസിലാന്റ് ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ വിൻസ്റ്റൺ പീറ്റേഴ്സ് 4 സന്ദർശനത്തിനായി ന്യൂഡൽഹിയിലെത്തി. ഡൽഹി ഐഐടിയിലെ ന്യൂസിലാന്റ് സെന്റർ അദ്ദേഹം ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ കൌൺസിൽ ഓഫ് വേൾഡ് അഫയേഴ്സിൽ ഇന്തോ പസഫിക് വിഷയത്തിൽ ന്യൂസിലാന്റ് ഉപപ്രധാനമന്ത്രി പ്രഭാഷണം നടത്തും. ഇന്ന് വൈകിട്ട് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറുമായി വിൻസ്റ്റൺ പീറ്റേഴ്സ് സംഭാഷണം നടത്തും. നാളെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് മുംബൈയിലെത്തുന്ന ന്യൂസിലാന്റ് ഉപപ്രധാനമന്ത്രി ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കും. ചൈനയിൽ കൊറോണ വൈറസ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 2715. രോഗബാധിതരുടെ എണ്ണം 80,000 ഇന്നലെ മാത്രം 52 പേരാണ് മരിച്ചത്. കോവിഡ് 19 വൈറസ് വ്യാപനം നിയന്ത്രണ വിധേയമാക്കാൻ ലോകം ഇനിയും സജ്ജമായിട്ടില്ലെന്ന് ലോകാരോഗ്യ സംഘടന ചൈന മിഷൻ തലവൻ ഡ്രൂസ് ഐൽവാർഡ് പറഞ്ഞു. വൈറസ് ബാധയുടെ കാര്യത്തിൽ ജാഗരൂകരായിരിക്കാൻ അദ്ദേഹം ലോകരാജ്യങ്ങളോട് ആഹ്വാനം ചെയ്തു. ദക്ഷിണ കൊറിയയിൽ കൊറോണ ബാധിതരുടെ എണ്ണം 763. ജപ്പാനിലെ യോക്കോഹാമ തീരത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഡയമണ്ട് പ്രിൻസസ് എന്ന ഉല്ലാസ കപ്പലിലെ ഒരു യാത്രക്കാരൻ കൂടി വൈറസ് ബാധ മൂലം മരിച്ചു. കപ്പലിൽ നിന്ന് ഇന്ത്യക്കാരെ തീരത്തെത്തിക്കുന്നതിന് പ്രത്യേക വിമാനം സജ്ജമാക്കി. കപ്പലിൽ 138 ഇന്ത്യക്കാരാണുള്ളത്. ഇറാനിൽ കോവിഡ് 19 ബാധ വ്യാപിക്കുകയാണ്. ഇതുവരെ 15 മരിച്ചത്. ഇറാനിയൻ ആരോഗ്യ സഹമന്ത്രിക്കും വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബഹ്റിനിൽ 9 പേർക്ക് കൂടി കോവിഡ് 19 വൈറസ് ബാധ സ്ഥിരീകരിച്ചു. ബഹ്റിൻ സൌദി പൌരന്മാർക്കാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. കൊറോണ വൈറസ് ബാധ പൊട്ടിപ്പുറപ്പെട്ട ചൈനയിലെ വുഹാനിലേക്ക് മരുന്നുകളും അനുബന്ധ സാമഗ്രികളുമായി ഇന്ത്യയിൽ നിന്നുള്ള വിമാനം ഇന്ന് യാത്രയ്ക്കും. അതിനിടെ കേരളത്തിൽ കോവിഡ് 19 ബാധയുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ നിരീക്ഷണത്തിലുള്ളത് 126 പേർ മാത്രമാണെന്ന് മന്ത്രി കെ ശൈലജ അറിയിച്ചു.
ISROയുടെ ജിയോ ഇമേജിംഗ് ഉപഗ്രഹം അടുത്ത മാസം 5 വിക്ഷേപിക്കും. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് വൈകിട്ട് 5:43 വിക്ഷേപിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കാലാവസ്ഥാ സ്ഥിതി അനുസരിച്ച് സമയത്തിൽ മാറ്റം വരാമെന്ന് ISRO കേന്ദ്രങ്ങൾ അറിയിച്ചു. തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ഭൌമ നിരീക്ഷണ ഉപഗ്രഹത്തിന് 2275 കിലോഗ്രാം ഭാരമുണ്ട്. GSLV-യുടെ 14-ാമത്തെ ദൌത്യമാണിത്. സംസ്ഥാനത്ത് 25 രൂപയ്ക്ക് ഊണ് നൽകുന്ന വിശപ്പുരഹിത കേരളം പദ്ധതി ഏപ്രിൽ മെയ് മാസത്തോടെ ആരംഭിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചു. ജില്ലാ കളക്ടർമാരുമായി വീഡിയോ കോൺഫറൻസിംഗിലൂടെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് രൂപീകരിക്കുന്ന സാമൂഹ്യ സന്നദ്ധ സേനയിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ വേഗത്തിലാക്കണം. മെയ് 20 ഇത് പൂർത്തിയാക്കണം. താലൂക്ക് അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർമാർ കൃത്യമായി പൊതു അദാലത്തുകൾ നടത്തണം. അമിത ചൂട് സംബന്ധിച്ച വിവരം കൃത്യമായി ജനങ്ങളിലെത്തിക്കണം. സംസ്ഥാനത്തെ നദികളിലും തോടുകളിലും അടിഞ്ഞുകൂടിയ എക്കൽ നീക്കം ചെയ്യാൻ അടിയന്തര നടപടിയെടുക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. 3000 പേർക്ക് ഒരു ജോടി ശൌചാലയമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ പ്രധാന യാത്രാ കേന്ദ്രങ്ങളിൽ ശൌചാലയങ്ങൾ നിർമ്മിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തരായി ഒരു വർഷത്തിനകം സമ്പൂർണ്ണ പാൽ ഉൽപാദക സംസ്ഥാനമായി കേരളം മാറുമെന്ന് മന്ത്രി EP ജയരാജൻ. തിരുവനന്തപുരം കനകക്കുന്നിൽ ക്ഷീരസംഗമ ഉദ്ഘാടനവും അവാർഡ്ദാനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഇനിയും തൊഴിൽ സാധ്യതയും ഉൽപാദന വർധനവിനുള്ള വിപുലമായ സാധ്യതകളുമുണ്ട്. ഇപ്പോൾ നാം ചെയ്യുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടത്തേക്ക് പാല് വരികയാണ്. ഇവിടെ തന്നെ പാലിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കണം. കേരളം പാൽ ഉൽപാദക രംഗത്ത് ഒരു സ്വയം സമ്പൂർണ്ണ സംസ്ഥാനമായി മാറാൻ വേണ്ടി പോകുക. അതോടുകൂടി പാൽ ഉൽപാദന ക്ഷീരോത്പാദന രംഗത്ത് കേരളം സമ്പൂർണതയിലേക്കെത്തും, മെച്ചപ്പെട്ട നിലയിലേക്കാണ്. അതുകൊണ്ട് പാൽ ഉൽപാദനം എന്ന് പറയുന്നത് ഒരു കാർഷിക മേഖലയായി പരിഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ല ഒരു പോഷകാഹാരമാണ് പാൽ. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും പാലിറക്കുമതി ചെയ്യുന്ന രീതി മാറി സംസ്ഥാനത്തെ ആവശ്യങ്ങൾക്കുള്ള മുഴുവൻ പാലും ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ക്ഷീരവകുപ്പ് നടത്തുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഒരു ദിവസം 90 ലക്ഷം ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. മന്ത്രി KRaju അധ്യക്ഷനായിരുന്നു. MK Munir MLA അവാർഡുകൾ വിതരണം ചെയ്തു. ദൂരദർശന്റെ അമൃതധാര ഗോശാല ഡോക്യുമെന്ററിക്ക് ലഭിച്ച അവാർഡ് ഫോട്ടോഗ്രാഫി വിഭാഗത്തിൽ കർഷകന്റെ അനുഭവങ്ങൾ അവാർഡ് ഏറ്റുവാങ്ങുന്നു ശ്രീ CB വേണുഗോപാൽ, പ്രോഗ്രാം എക്സിക്യൂട്ടീവ്, ഓൾ ഇന്ത്യ റേഡിയോ നിലയം. ഏറ്റുവാങ്ങുന്നു ശ്രീമതി പ്രജീഷ രാജേഷ്, റേഡിയോ മാറ്റലി, വയനാട്, ശ്രവ്യം ഫീച്ചർ. സംസ്ഥാനത്ത് ക്ഷീരരംഗത്തെ സഹകരണ സംഘങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്ന് മന്ത്രി E. ചന്ദ്രശേഖരൻ. പാൽ ഉൽപാദക രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാൻ കർഷകരുടെ സഹായം അനിവാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ അതിൽ നിന്ന് ഉണ്ടാക്കുന്നതിന് വേണ്ടി എടുക്കുന്ന നടപടികളുമെല്ലാം ആകുമ്പോൾ കൂടുതൽ ശക്തമായ രീതിയിൽ ഈ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ സഹകരണ മേഖലയ്ക്കുള്ള പ്രത്യേകത ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് ക്ഷീരമേഖലയിലുള്ള സംഘങ്ങളുടെ മാത്രം കാര്യമായി നമുക്ക് കാണാൻ കഴിയില്ല. ഏറ്റവും ശക്തമായ രീതിയിൽ ലോകവ്യാപകമായി നിലനിൽക്കുന്ന സാമ്പത്തിക മാന്ദ്യത്തിന്റെയും പുസ്തക മുതലാളിത്തത്തിന്റെ കടന്നാക്രമണത്തിന്റെയും ഒക്കെ ഘട്ടത്തിൽ അതിനെതിരെ സമാന്തരമായി ഒരു സഹകരണ മേഖല ശക്തിപ്പെടുത്തിക്കൊണ്ട് തിരുവനന്തപുരത്ത് ക്ഷീരസംഗമ ഉദ്ഘാടനവും കർഷക അവാർഡ് ദാനവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. മന്ത്രി KRaju അധ്യക്ഷനായിരുന്നു. മന്ത്രിമാരായ ജെ മേഴ്സിക്കുട്ടിയമ്മ, പി തിലോത്തമൻ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രഥമ ദേശീയ പോഷണ സമ്മേളനം ഈ മാസം 27-28 തീയതികളിൽ തിരുവനന്തപുരത്ത് നടക്കുമെന്ന് ആരോഗ്യമന്ത്രി KK Shailaja പറഞ്ഞു. നമ്മൾ ഈ ഫെബ്രുവരി മാസം 27-28 തീയതികളിൽ സൂക്ഷ്മ പോഷണക്കുറവ്, വെല്ലുവിളികളും മുന്നോട്ടുള്ള പ്രയാണവും, ഹിഡൻ ഹംഗർ ചാലഞ്ചസ് ആൻഡ് വേ ഫോർവേഡ് എന്ന ഒരു സെമിനാർ, ഒരു പ്രത്യേക പരിപാടി നടപ്പിലാക്കുന്ന ഒരു സമ്മേളനം നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നാഷണൽ ന്യൂട്രീഷൻ പോളിസി അവലോകനം ചെയ്യും. കേരളത്തിൻ്റെ സമ്പുഷ്ട കേരളം മാസ്റ്റർ പ്ലാൻ അവലോകനം ചെയ്തുകൊണ്ട് അതിനകത്ത് ചർച്ചകളുണ്ടാകും. ഇത് ആരാധനായിട്ട് കേരളത്തിൻ്റെ ഗവർണറാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം ഇതിൻ്റെ ബാക്കി നടപടിക്രമങ്ങളും ചർച്ചയും ഒക്കെ ഉണ്ടാകുന്നതാണ്.
ഇത് സംബന്ധിച്ച് തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. സമ്പുഷ്ട കേരളം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പാണ് ദ്വിദിന ദേശീയ പോഷണ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. സൂക്ഷ്മ പോഷണക്കുറവ് വെല്ലുവിളികളും മുന്നോട്ടുള്ള പ്രയാണവും എന്നതാണ് പ്രതിപാദ്യ വിഷയം. പോഷണക്കുറവ് മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. പരീക്ഷണാടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ചൂരമ്പാലയിൽ പ്രവർത്തനം തുടങ്ങിയതായും ഒരു വർഷത്തിനകം എല്ലാ പഞ്ചായത്തുകളിലും 2 വയസ്സിന് മുകളിലുള്ള കുട്ടികളെ പ്രവേശിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. സാമൂഹ്യനീതി വകുപ്പ് സെക്രട്ടറി ബിജു പ്രഭാകർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ട്രക്ക് ലോറി ഡ്രൈവർമാർക്ക് മാർഗരേഖ തയ്യാറാക്കുമെന്ന് ഗതാഗത മന്ത്രി എ കെ ശശീന്ദ്രൻ. തൊഴിൽ വകുപ്പുമായി ചേർന്നാണ് മാർഗരേഖ തയ്യാറാക്കുക. റോഡ് സുരക്ഷാ കമ്മീഷണർ, ലേബർ കമ്മീഷണർ, ട്രാൻസ്പോർട്ട് കമ്മീഷണർ എന്നിവരടങ്ങിയ സംഘമാണ് മാർഗരേഖ തയ്യാറാക്കുക. മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന റോഡ് സുരക്ഷാ അതോറിറ്റി യോഗത്തിലാണ് തീരുമാനം. പ്രാഥമിക അന്വേഷണം എന്നുള്ള നിലയിൽ പാലക്കാട് എൻഫോഴ്സ്മെന്റ് ആർടിഒയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ് സംഭവ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയത്. എന്നാൽ ഇത്രയധികം പേർ മരിക്കാനിടയായ ഒരു സംഭവത്തിൽ കുറെ കൂടി വസ്തുതകൾ ആധികാരികമായി ബോധ്യപ്പെടേണ്ടതുണ്ട് എന്ന് കരുതിയതിന്റെ അടിസ്ഥാനത്തിൽ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നേതൃത്വത്തിൽ മറ്റൊരു ടീമിനെ കൂടി ഈ കണ്ടെത്തലുകളും പരിശോധനയും കാര്യക്ഷമമായിട്ട് തന്നെയാണോ നടന്നിട്ടുള്ളത് എന്ന് ഉറപ്പുവരുത്തേണ്ടതിലേക്കായി നിയോഗിക്കുകയുണ്ടായി. ഓരോ ജില്ലയിലും പരിശോധനയ്ക്ക് 14 പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിക്കും. മോട്ടോർ വാഹന വകുപ്പിലെയും പോലീസിലെയും ഉദ്യോഗസ്ഥരാണ് സ്ക്വാഡിലുണ്ടാവുക. റോഡ് സുരക്ഷാ കമ്മീഷണർ സ്ക്വാഡുകളെ ഏകോപിപ്പിക്കും. ഡ്രൈവർമാരുടെ പെരുമാറ്റം രേഖപ്പെടുത്തുന്നതിന് സിഡാക്കിന്റെ സഹായത്തോടെ സ്മാർട്ട് ലൈസൻസ് കാർഡ് തയ്യാറാക്കുമെന്നും മന്ത്രി പറഞ്ഞു. അവിനാശിയിലെ അപകടത്തിന് കാരണം ഡ്രൈവറുടെ അശ്രദ്ധയും കണ്ടെയ്നർ ലോക്ക് ചെയ്യാത്തതുമാണെന്ന ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ റിപ്പോർട്ട് ലഭിച്ചതായി മന്ത്രി അറിയിച്ചു. അവിനാശി അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് KSRTC നൽകുന്ന 10 ലക്ഷം രൂപയിൽ ആദ്യഗഡു 2 ലക്ഷം രൂപ അടുത്ത ദിവസം നൽകും. ഹൈവേകളിൽ ട്രക്കുകളിലും കണ്ടെയ്നറുകളിലും ലോക്ക് പരിശോധന നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് നേരിട്ടോ അല്ലാതെയോ വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ. നവമാധ്യമങ്ങളിലൂടെ ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ തയ്യാറാക്കുകയോ ഫോർവേഡ് ചെയ്യുകയോ ചെയ്യുന്നവർക്കെതിരെയും നടപടി സ്വീകരിക്കും. സമൂഹമാധ്യമങ്ങളിലൂടെയുള്ള എല്ലാ സന്ദേശങ്ങളും പോലീസിന്റെ നിരീക്ഷണത്തിലായിരിക്കും. സംസ്ഥാനത്തുടനീളം ഏതടിയന്തര സാഹചര്യങ്ങളും നേരിടാൻ ജില്ലാ പോലീസ് മേധാവിമാരുടെ നേതൃത്വത്തിൽ പോലീസ് സേനയെ സുസജ്ജമാക്കിയിട്ടുണ്ട്. വർഗീയ ചേരിതിരിവുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് പൊതുജനങ്ങൾ വിട്ടുനിൽക്കണമെന്ന് സംസ്ഥാന പോലീസ് മേധാവി അഭ്യർത്ഥിച്ചു. 5-ാമത് ലക്ഷദ്വീപ് മത്സ്യമേള ആന്ത്രൂത്ത്ദ്വീപിൽ ആരംഭിച്ചു. കേന്ദ്ര ഫിഷറീസ് വകുപ്പിന്റെ സഹായ സഹകരണത്തോടെ ലക്ഷദ്വീപ് ജില്ലാ പഞ്ചായത്തും ലക്ഷദ്വീപ് ഫിഷറീസ് വകുപ്പുമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. 3 ദിവസത്തെ ആഘോഷ പരിപാടികൾ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ ദിനേശ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു. ലക്ഷദ്വീപ് ഗസ്റ്റ് ഹൌസുകളിലും കപ്പലുകളിലും ലക്ഷദ്വീപിന്റെ തനത് മത്സ്യവിഭവങ്ങൾ വിപണനം ചെയ്യുന്നതിന് വേണ്ട സൌകര്യമൊരുക്കുമെന്ന് ചടങ്ങിൽ അഡ്മിനിസ്ട്രേറ്റർ ദ്വീപ് നിവാസികൾക്ക് ഉറപ്പ് നൽകി. ലക്ഷദ്വീപിന്റെ തനത് മത്സ്യവിഭവങ്ങളുമായി വിവിധ ദ്വീപുകളിൽ നിന്നെത്തിയ സ്വയം സഹായ വനിതാ സന്നദ്ധ സംഘടനകൾ ഒരുക്കിയ 10 ഫുഡ് സ്റ്റോളുകളാണ് മേളയുടെ പ്രധാന ആകർഷണം. വിവിധ നിറത്തിലുള്ള കടൽ മത്സ്യങ്ങൾ, സാൻഡ് ആർട്ട്, ദ്വീപിന്റെ തനത് കലാപ്രകടനങ്ങൾ എന്നിവ ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. നിർഭയ കേസിൽ ഡൽഹി ഹൈക്കോടതി വിധിക്കെതിരെ കേന്ദ്രം സമർപ്പിച്ച ഹർജി സുപ്രീംകോടതി അടുത്ത മാസം 5 പരിഗണിക്കും. 4 പ്രതികളുടെയും വധശിക്ഷ ഒരുമിച്ച് നടപ്പാക്കണമെന്ന വിധിക്കെതിരെയാണ് കേന്ദ്രം ഹർജി നൽകിയത്. ജസ്റ്റിസുമാരായ ആർ ഭാനുമതി, അശോക് ഭൂഷൺ, നവീൻ സിൻഹ എന്നിവരാണ് ഹർജിയിൽ വാദം കേൾക്കുക. പ്രതികൾക്കെതിരായ മരണവാറന്റ് മാർച്ച് 3 പുറപ്പെടുവിക്കാൻ ഈ മാസം 17 വിചാരണ കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. മൌറീഷ്യസ് വഴിയുള്ള വിദേശ നിക്ഷേപം തുടർന്നും അനുവദിക്കുമെന്ന് സെക്യൂരിറ്റീസ് ആന്റ് എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യ. മൌറീഷ്യസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കാമോ എന്ന ആശങ്കയാണ് സെബി ദൂരീകരിച്ചത്. മൌറീഷ്യസിൽ നിന്നുള്ള നിക്ഷേപകരെ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയരാക്കുമെന്നും അവർ കൂടുതൽ വിശദമായ KYC നിബന്ധനകൾ പാലിക്കണമെന്നും സെബി വ്യക്തമാക്കി. കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കാൻ പുത്തൻ സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കണമെന്ന് ജമ്മുകശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ GC മുർമു. ജമ്മു ഡിവിഷനിലെ ഉധംപൂരിൽ ഗവൺമെന്റ് നടപ്പാക്കുന്ന വിവിധ വികസന പദ്ധതികൾ വിലയിരുത്തുകയായിരുന്നു അദ്ദേഹം. ജനങ്ങൾക്ക് മുഴുവൻ സമയവും വൈദ്യുതി ലഭ്യത ഉറപ്പുവരുത്താൻ ഗവൺമെന്റ് ശ്രമിക്കുന്നതായും അദ്ദേഹം അറിയിച്ചു.
ഏകീകൃത വാഹന രജിസ്ട്രേഷൻ കാർഡ് പുറത്തിറക്കുന്ന ആദ്യ സംസ്ഥാനമായി മധ്യപ്രദേശ്. ഉത്തർപ്രദേശിന് ശേഷം ഏകീകൃത ഡ്രൈവിംഗ് ലൈസൻസ് സംവിധാനം ആരംഭിക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനം കൂടിയാണ് മധ്യപ്രദേശ്. വാഹന രജിസ്ട്രേഷൻ, ഡ്രൈവിംഗ് ലൈസൻസ് എന്നിവ ഉൾപ്പെടെ ഏകീകൃത കാർഡ് മുഖ്യമന്ത്രി കമൽനാഥ് ഭോപ്പാലിൽ വിതരണം ചെയ്തു. ഏകീകൃത ഡ്രൈവിംഗ് ലൈസൻസും വാഹന രജിസ്ട്രേഷൻ കാർഡും വ്യാപിപ്പിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ കഴിഞ്ഞ വർഷം മാർച്ചിലാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം പുറത്തിറക്കിയത്. ബീഹാറിൽ ശക്തമായ ഇടിമിന്നലിലും കൊടുങ്കാറ്റിലും 13 പേർ മരിച്ചു, 9 പേർക്ക് പരിക്കേറ്റു. ഗോപാൽഗഞ്ചിൽ 3 പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. ബഗൽപൂർ, ഔറംഗബാദ്, ബഗുസരായ്, വൈശാലി, മുസാഫർപൂർ, കിഴക്ക് പടിഞ്ഞാറ് ചമ്പാരൻ എന്നിവിടങ്ങളിലാണ് കൂടുതൽ നാശനഷ്ടമുണ്ടായത്. ഗുജറാത്തിലെ ഗംബത് നഗരത്തിലുണ്ടായ കലാപവുമായി ബന്ധപ്പെട്ട് 50 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ച ആരംഭിച്ച കലാപത്തിൽ നിരവധി വീടുകളും വാഹനങ്ങളും അഗ്നിക്കിരയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് 5 കേസുകൾ രജിസ്റ്റർ ചെയ്തതായി പോലീസ് അറിയിച്ചു. കോൺഗ്രസ് നേതാവും മുൻമന്ത്രിയുമായ പി ശങ്കരൻ അന്തരിച്ചു. 72 വയസ്സായിരുന്നു. ഇന്നലെ രാത്രി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ഉച്ചവരെ കരിക്കാംകുളത്തെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച ഭൌതിക ദേഹത്തിൽ നിരവധി പേർ ആദരാഞ്ജലി അർപ്പിച്ചു. രണ്ട് മണിയോടെ DCCയിലെത്തിക്കും. നാളെ പേരാമ്പ്രയിലാണ് സംസ്കാരം. AK ആന്റണി മന്ത്രിസഭയിൽ ആരോഗ്യ ടൂറിസം മന്ത്രിയായിരുന്നു. 1998 കോഴിക്കോട് നിന്ന് ലോക്സഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോട് DCC പ്രസിഡന്റായി 10 വർഷം പ്രവർത്തിച്ചിട്ടുണ്ട്. KPCC ജനറൽ സെക്രട്ടറിയുമായിരുന്നു. ഭാരതി വിചാര കേന്ദ്രം സ്ഥാപക ഡയറക്ടർ പി പരമേശ്വർജിയെ അനുസ്മരിക്കാൻ ഇന്ന് തിരുവനന്തപുരത്ത് യോഗം ചേരും. RSS സർസംഘചാലക് മോഹൻ ഭഗവത് പങ്കെടുക്കും. വൈകിട്ട് 5:30 കവടിയാർ ഉദയ് പാലസ് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന പരിപാടിയിൽ കേരള കലാമണ്ഡലം മുൻ ചെയർമാൻ VR പ്രബോധചന്ദ്രൻ അധ്യക്ഷത വഹിക്കും. തിരുവനന്തപുരത്ത് രാജ്ഭവന് മുന്നിൽ നടക്കുന്ന പ്രതിഷേധ പ്രകടനങ്ങൾ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. നഗരത്തിലേക്കുള്ള പ്രധാന റോഡുകളിലെല്ലാം തന്നെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. കൂടുതൽ വിവരങ്ങളുമായി ചന്തു എസ് നായർ ചേരുന്നു. ചന്തു, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ദീർഘകാലത്തിന് ശേഷം വീണ്ടും സെക്രട്ടേറിയറ്റ് രാജ്ഭവൻ സമരം ഊർജിതമായിരിക്കുകയാണ്. വിവിധ സംഘടനകൾ നടത്തുന്ന സമരം തന്നെയാണ് തിരുവനന്തപുരത്തെ തലസ്ഥാന നഗരത്തെ ഗതാഗതത്തെ താറുമാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. അതായത് തിരുവനന്തപുരം നഗരത്തിലേക്ക് പ്രവേശിക്കുന്നവർ പലർക്കും യഥാസ്ഥലത്ത് യഥാസമയം എത്താൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം പല ഭാഗങ്ങളിലായിട്ട് സമരം ഇറങ്ങി. ഇന്ന് തന്നെ നിരവധി സമരങ്ങൾ നമുക്ക് സെക്രട്ടേറിയറ്റിൽ കാണാൻ കഴിയുന്നുണ്ട്. അതായത് CAA എതിരെയുള്ള ഒരു സമരം, അതോടൊപ്പം തന്നെ ഒക്കുപ്പെ രാജ്ഭവൻ എന്ന് പറഞ്ഞ രാജ്ഭവന് മുന്നിൽ സമരം, അതോടൊപ്പം തന്നെ വാട്ടർ അതോറിറ്റിയുടെ സമരം, വാളയാർ സമരം, അങ്ങനെ വിവിധ സംഘടനകൾ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഗതാഗത സംവിധാനവും താറുമാറാക്കിയിരിക്കുന്നു. അതുകൊണ്ട് പ്രധാനമായും നമുക്ക് ഇവിടെ എടുത്ത് പറയേണ്ട കാര്യം ഓഫീസുകളിലും സെക്രട്ടേറിയറ്റുകളിലും അതോടൊപ്പം തന്നെ മറ്റ് അനുബന്ധ സ്ഥാപനങ്ങളിലേക്കും എത്താൻ കഴിയാതെ വലയുന്ന ജീവനക്കാരെ നമുക്ക് കാണാൻ കഴിയുന്ന ഗതാഗത സംവിധാനം താറുമാറിയിരിക്കുന്നത് നഗര ജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണ്. ലക്ഷ്മി. നന്ദി ചന്തു. രാജ്യത്തെ ഓഹരി വിപണികളിൽ നഷ്ടം. മുംബൈ ഓഹരി സൂചിക സെൻസെക്സ് 266 പോയിന്റ് താഴ്ന്ന് 40,017. ദേശീയ ഓഹരി സൂചിക നിഫ്റ്റി 84 പോയിന്റ് ഇടിഞ്ഞ് 11,713 വ്യാപാരം തുടരുന്നു. സ്വർണ്ണവിലയിൽ മാറ്റമില്ല. പവന് 31,520 രൂപയും ഗ്രാമിന് 3,940 രൂപയുമാണ് ഇന്നത്തെ വില. US പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സന്ദർശനം വാണിജ്യ രംഗത്ത് ഗുണകരമാകുമെന്ന് ഇന്ത്യ. ഇന്ത്യ സന്ദർശനം നേട്ടമെന്ന് ട്രംപ്. വാണിജ്യ പ്രതിരോധ ഇടപാടുകൾ വർദ്ധിക്കും. പൌരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇന്ത്യയുടെ ആഭ്യന്തരകാര്യമെന്ന് US പ്രസിഡന്റ്. മതസ്വാതന്ത്ര്യത്തിന് മോദി ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമെന്നും ഡൊണാൾഡ് ട്രംപ്. ബാലാകോട്ട് ഭീകരകേന്ദ്രങ്ങൾക്ക് നേരെ വ്യോമാക്രമണം നടന്നിട്ട് ഇന്നൊരു വർഷം. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ ഇച്ഛാശക്തിയുടെ പ്രതിഫലനമാണ് ആക്രമണമെന്ന് കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ്. സംഘർഷമുണ്ടായ കിഴക്കൻ ഡൽഹിയിൽ സ്ഥിതി നിയന്ത്രണ വിധേയം. ക്രമസമാധാന പാലനത്തിന് കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതായി കേന്ദ്രമന്ത്രി അമിത്ഷാ. അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് സ്വകാര്യ ചാനലുകളോട് കേന്ദ്രം. ചൈനയിൽ കൊറോണ വൈറസ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 2,700 കവിഞ്ഞു. മരുന്നുകളുമായി ഇന്ത്യൻ വിമാനം ഇന്ന് വുഹാനിലേക്ക്. സംസ്ഥാനത്ത് നിരീക്ഷണത്തിലുള്ളത് 126 പേർ മാത്രം. സംസ്ഥാനത്ത് ട്രക്ക് ലോറി ഡ്രൈവർമാർക്ക് മാർഗരേഖ തയ്യാറാക്കുമെന്ന് മന്ത്രി AK ശശീന്ദ്രൻ. റോഡ് സുരക്ഷാ അതോറിറ്റിക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുമെന്ന് മന്ത്രി.
ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. ദൂരദർശൻ വാർത്തകൾക്കായി dd.malayalam.org എന്ന വെബ്സൈറ്റും കൂടുതൽ വാർത്തകൾക്കായി ട്വിറ്റർ ഹാൻഡിലും യൂട്യൂബ് ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും സന്ദർശിക്കുക. പ്രധാന വാർത്തകൾ ഇനി 3 മണിക്ക്. നമസ്കാരം.